പിന്നെ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ വീഡിയോയിൽ സി എസ് എസ് ആണ് നോക്കാൻ പോണത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു എച്ച് ടി എം എൽ സി എസ് എസിന്റെ ഫുൾ ഫോം ഇതാക്കി കണ്ടുപിടിക്കാൻ. അപ്പൊ ആരെങ്കിലും ചെയ്തോന്ന് അറിയില്ല. സി എസ് എസിന്റെ കാസ്കേഡിംഗ് സ്റ്റൈൽ ഷീറ്റ്സ് എന്നും ഹൈപ്പർ ടെക്സ്റ്റ് മാർക്കപ്പ് ലാംഗ്വേജ് എന്നാണ് എച്ച് ടി എം എൽ സി എസ് എസിന്റെ ഫുൾ ഫോം. അപ്പൊ എന്താണ്, ചിലവർ എൻ്റെ അടുത്ത് ചോദിക്കും എച്ച് ടി എം എൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണോ എന്ന്. പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്ന് എച്ച് ടി എം എൽ പറയാൻ പറ്റില്ല, അതൊരു മാർക്കപ്പ് ടെക്സ്റ്റ് ലാംഗ്വേജ് ആണ്. അതായത് നമ്മളൊരു വെബിന്റെ സ്ട്രക്ചർ അല്ല നമ്മൾ കൊടുക്കണേ, അല്ലാതെ നമ്മളിപ്പോ ഒരു പാറ്റേൺ പ്രിന്റ് ചെയ്യിക്കാനോ അതോ കുറച്ച് വേരിയബിൾസ് കൊടുത്തിട്ട് കുറച്ച് നമ്പർ കൊടുത്തിട്ട് അത് പ്രോസസ്സ് ചെയ്യുക, ആഡ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നല്ല നമ്മൾ എച്ച് ടി എം എല്ലിനോട് പറയാം. നമ്മൾ എച്ച് ടി എം എല്ലിനോട് പറയാം ഒരു സാധനം, ഒരു വെബ് പേജ് എങ്ങനെ സ്ട്രക്ചർ ചെയ്യണം, എങ്ങനെയൊക്കെ എന്തൊക്കെ സാധനങ്ങൾ എവിടെയൊക്കെ വേണം, അത് മാത്രമേ നമ്മൾ പറയാനുള്ളൂ. ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എച്ച് ടി എം എല് പറയാൻ പറ്റില്ല, അതൊരു സ്ട്രക്ചർ ലാംഗ്വേജ് ആണ്, ഒരു മാർക്കപ്പ് ടെക്സ്റ്റ് പോലെയാണ് ലാംഗ്വേജ് ആണ്. അങ്ങനെ പഠിച്ചാൽ മതി, കാരണം നിങ്ങൾ പ്രോഗ്രാം ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ അത് ശരിയായി വരില്ല. പിന്നെ കാസ്കേഡിംഗ് സ്റ്റൈൽ ഷീറ്റ്സ് എന്ന് പറയുമ്പോൾ അതൊരു സ്റ്റൈലിംഗ് ഷീറ്റ് ആണ്, അതൊരു ലാംഗ്വേജ്, ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് അല്ല. പക്ഷെ ജാവാസ്ക്രിപ്റ്റ് അതൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ്, അതൊരു പവർഫുൾ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ്. വെബ് ഡെവലപ്മെന്റ് മാത്രമല്ല, ഒരു വലിയ ഒരു എന്താ പറയാ സമുദ്രം തന്നെയുണ്ട് അതിനെ കുറിച്ചുള്ള. അപ്പോൾ നിങ്ങളിപ്പോൾ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ എച്ച് ടി എം എൽ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണെന്ന് ചോദിച്ചാൽ ചാടി കയറി പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണെന്ന് പറയണ്ട. പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ചിലർ പറയാറൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും അങ്ങനെ അത് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല എച്ച് ടി എം എൽ ചെയ്യണത്. കുറച്ച് വ്യത്യാസമുള്ള ഒരു ടൈപ്പ്, ഒരു യൂണിക് ആയിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ സി എസ് എസ്സിക്ക് അടുത്ത് പറഞ്ഞത്, കഴിഞ്ഞ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സി എസ് എസിനെ കുറിച്ചിട്ട് അടുത്ത ലെക്ചറിൽ പറയാം. അപ്പോൾ നമ്മൾ എച്ച് ടി എം എൽ സ്റ്റൈൽ ആയിട്ട് ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ടുണ്ടാകുന്നില്ലേ, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ മാത്രം മാറി, നമ്മൾ കഴിഞ്ഞത് ശ്രദ്ധിച്ചോന്ന് അറിയില്ല, അതിൻ്റെ കളർ മാത്രം മാറി. അതിന് വേണ്ടി തന്നെയാണ് സി എസ് എസ് ഉപയോഗിക്കുക. ഓരോ എലമെൻറ്റും അതിൻ്റെതായ സ്റ്റൈൽ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് സി എസ് എസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതന്നെയാണ് അതിൻ്റെ മെയിൻ മോട്ടോ, അതിന് പിന്നിലുള്ള ഏറ്റവും എന്താണ് ആവശ്യം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതന്നെയാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് തന്നെയാണ് കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ഇതിലേക്ക് ചെയ്യണം, സി എസ് എസിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. കാരണം ഒരു വെബ് പേജ് വെറുതെ എച്ച് ടി എം എൽ ഉണ്ടാക്കാൻ എളുപ്പമാണ്, പക്ഷെ അതിൻ്റെ സ്റ്റൈൽ ചെയ്യാനാണ്, അത് അട്രാക്റ്റീവ് ആക്കാനാണ് ഏറ്റവും കഷ്ടം. ഡിസൈൻ എന്നൊക്കെ പറയുമ്പോൾ സി എസ് എസ് ആണ് കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. സി എസ് എസ് പഠിക്കാനുള്ള ഒരു വെബ് പേജ് ഞാൻ തരാം, പക്ഷേ സി എസ് എന്ന് പറയുമ്പോൾ അതിന് നിറയുണ്ട് കേട്ടോ. അതിപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസിൽ രണ്ട് മൂന്ന് ടാഗ് പറഞ്ഞതാണ് സി എസ് എസ് ഇല്ല, നിറയുണ്ട്. സി എസ് എസ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളൊരു എലമെന്റ് ഉണ്ടാക്കുമ്പോൾ ആ എലമെന്റിന്റെ സി എസ് എസ് നെറ്റിൽ അടിച്ചു കൊടുക്കുക. അതായത് ഇപ്പോൾ ഒരു പി ടാഗ് ആണെങ്കിൽ പി ടാഗിന്റെ സി എസ് എസ് പ്രോപ്പർട്ടീസ് അടിച്ചു കൊടുക്കുക. അത് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ ഞാനിപ്പോൾ എച്ച് വൺ സി എസ് എസ് പ്രോപ്പർട്ടീന്ന് അടിച്ചു കൊടുക്കാം. ടെക്സ്റ്റ് ഫോർമാറ്റിങ്ങിലാണോ ടെക്സ്റ്റ്, ഇതൊക്കെയാണ് സി എസ് എസിന്റെ ഇതിന്റെ പ്രോപ്പർട്ടീസ്. ബോഡിയുടെ കളറ്, എച്ച് വണ്ണിന്റെ കളറ്, എച്ച് ടിയുടെ കളറ്, പിയുടെ കളറ്, ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും നമുക്ക് ആവശ്യമുള്ള പോലെ. ഇങ്ങനെയാണ് സാധാരണ എച്ച് സി എസ് എസിന്റെ കോഡ് വരിക, മനസ്സിലായോ. ഇതൊക്കെ എങ്ങനെയാണ് കൊടുക്കേണ്ടത് ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോ ഈ പേജിലേക്ക്, നമ്മുടെ പഴയ പേജിലേക്ക് തന്നെ എത്തിക്കാൻ, ഇതിന് ഞാൻ ഇത് ഇതിനെ പറയുന്ന പേരാണ് ഇൻലൈൻ സി എസ് എസ് എന്നുള്ളത്. അതായത് നമ്മളൊരു എലമെന്റ് ഡിഫൈൻ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഇപ്പം തന്നെ സ്റ്റൈലും കൊടുക്കാം. ഏറ്റവും എളുപ്പമുള്ള പരിപാടി എന്ന് പറയാൻ പറ്റില്ല, കാരണം ചിലപ്പോൾ സ്റ്റൈല് നിറയെ ഇത് നമ്മൾ ചെയ്യണമെങ്കിൽ ഒരു ഒരു എലമെന്റ് നിറയെ സ്റ്റൈൽ കൊടുക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആകെ വെബ് പേജ് ആകെ അലമ്പാവും. അതിന് നമ്മൾ എന്താ ചെയ്യാന്നൊക്കെയുള്ള പറഞ്ഞുതരാം. അപ്പോൾ തൽക്കാലം നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായില്ലേ, ഇതുവരെ നമുക്ക് സെറ്റായി വിചാരിക്കണം. അപ്പോൾ ഈ സ്റ്റൈലിന് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞത് ഇതാണ് ഇൻലൈൻ സി എസ് എസ്. ഇതല്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റും, അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. തൽക്കാലം ഞാൻ ഇപ്പോൾ ബോഡിക്ക് സ്റ്റൈൽ കൊടുക്കണം. ഞാൻ പറഞ്ഞ പോലെ ബോഡി സി എസ് എസ് പ്രോപ്പർട്ടീസ് എടുത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ സി എസ് എസ് പ്രോപ്പർട്ടീസ് ബോഡിക്ക് കൊടുക്കുക എന്നുള്ള അതിൽ പറഞ്ഞുതരും. അപ്പോൾ തൽക്കാലം ഇത് നമ്മൾ സേവ് ചെയ്തു. സേവ് ചെയ്തിട്ട് ഞാൻ പോയിട്ട് അത് റീഫ്രഷ് ചെയ്യാണ്. ഇതൊന്ന് റീഫ്രഷ് ചെയ്യുമ്പോൾ ഇപ്പൊ തൽക്കാലം ഒന്നും വരുന്നില്ല, കാരണം നമ്മളിപ്പോൾ അതിൽ ആഡ് ചെയ്തത് ഒന്നും മാറ്റിയിട്ടില്ല. ഇത് നമ്മുടെ എച്ച് ടി എം എൽ എക്സ് ഡോട്ട് എച്ച് ടി എം എൽ ആണ്, അതായത് ഈ ഫയലല്ല, മനസ്സിലാവും, ഈ ഫയലാണ് ഇത്. ഇതിൽ ഞാൻ കണ്ടോ, അതിൽ സി എസ് എസ് ഒന്നും കൊടുത്തിട്ടില്ല, ബോഡിയിലൊരു സി എസ് എസ് കൊടുത്തിട്ടില്ല, വെറുതെ ഒരു പ്ലെയിൻ ഇതായിരുന്നു. ഇതാണ് ലെക്ചർ വൺ എന്നുള്ളതിലാണ് ഞാൻ ഇപ്പോൾ സി എസ് എസ് കൊടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇതാണ് പണ്ടത്തെ, ഇതാണ് പുതിയത് എന്നുള്ള. ആ ബോഡിയുടെ കളറും ബാക്ക്ഗ്രൗണ്ട് കളറും മാറി, ഇങ്ങനത്തെ ഒരു കളറായി മാറി. ഏതൊക്കെ കളർ ഇങ്ങനെ ബ്ലൂ ആയിട്ട് മെൻഷൻ ചെയ്യുക എന്നുള്ളത് അത് ഞാൻ പറഞ്ഞുതരാം. അതിന് കളർ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഏതാണെങ്കിൽ ഫിറ്റ് ചെയ്യുക, അങ്ങനെ കളർ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആർ ജി ബി വാല്യൂ കൊടുക്കുക, ആർ ജി ബി വാല്യൂ എന്താണെന്ന് അറിയണമെന്ന് അറിയില്ല, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പം അതൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. തൽക്കാലം മനസ്സിലാക്കുക എങ്ങനെയാണ് സി എസ് എസ് ഉള്ളത്. ഇതാണ് ഇൻലൈൻ സി എസ് എസ് എന്നുള്ളത്. ഞാനിപ്പോൾ ഇത് റിമൂവ് ചെയ്യാണ് ഇവിടുന്ന്, ജസ്റ്റ് അസ്യൂം ചെയ്യുക. അങ്ങനത്തെ നിറയെ എച്ച് ടി എം എൽ സി എസ് ഉണ്ട്, ഒരു വെബ് പേജ് നിറയെ പേജ് ഉണ്ടാവില്ല. അപ്പോൾ ഓരോന്നിലും ഇങ്ങനെ ഇൻലൈൻ ആയിട്ട് അടിച്ചുകൊണ്ടിരുന്ന മനുഷ്യന് ഭ്രാന്ത് കഴിയും. അപ്പം അതിന് വേണ്ടിയിട്ട്
ഇത് ഏറ്റവും എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു സ്റ്റൈലായിട്ട് ഡിഫൈൻ ചെയ്യാണ്, സ്റ്റൈൽ ഷീറ്റ് ആയിട്ട്. ഇതിപ്പോൾ റീഫ്രഷ് ചെയ്തൊന്നും കാണില്ല. അപ്പം അതിന് പകരം നമ്മൾ ഇത് തനിച്ച് കൊടുക്കുകയാണ്. വേറെ തനിച്ച് കൊടുക്കുമ്പോൾ ഞാനിപ്പോൾ ഇവിടെ കമൻറ്റിൽ കൊടുത്തിട്ടില്ലേ, ഇങ്ങനെ കമൻറ്റ് ഇതിൻ്റെ കമൻറ്റിംഗ് എന്ന് പറയാം. അതായത് നിങ്ങൾ എച്ച് എം എല്ലിൻ്റെ കമൻറ്റ് ഉപയോഗിക്കണ ഇങ്ങനെയാണ്. അതായത് നമ്മൾ ഒരു വെബ് പേജ് റൺ ചെയ്യുമ്പോൾ ബ്രൗസർ നോക്കുമ്പോൾ ബ്രൗസർ ഈ കമൻറ്റ് കാര്യമായിട്ട് എടുക്കില്ല. അത് നമുക്ക് എന്ത് വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അടിക്കാം. അതിപ്പോൾ എന്താണെന്നോ അതിനെ കുറിച്ച് കമൻറ്റ് നമ്മൾ കമൻറ്റ് ഇടില്ലേ. അപ്പോൾ നമ്മൾ ലാംഗ്വേജ് ഈ എച്ച് എം എൽ എടുത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാണ്. ഇത് ടൈറ്റിലാണ്, ഇത് പാരഗ്രാഫാണ്, ഇതൊരു ബ്ലോഗാണ്, അതൊക്കെ ഈ കമൻറ്റിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ പ്രോഗ്രാം വായിക്കുന്ന ആൾക്ക് കുറച്ചും കൂടി എളുപ്പമാവും. അതാണ് മെയിൻ ആയിട്ടുള്ളത്. പ്രോഗ്രാം വായിക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും എളുപ്പമായിരിക്കും, എന്തായാലും പെട്ടെന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വേറെ വേറെ സെക്ഷനിൽ വേറെ വേറെ കമൻറ്റ് കൊടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ സ്റ്റൈൽ എന്നുള്ള ഒരു ഇതിനുള്ളതാണ് കൊടുത്തേക്കുന്നത്. എന്ത് ഈ സ്റ്റൈൽ എന്നുള്ള പ്രോപ്പർട്ടീസ്, സ്റ്റൈൽ എന്നുള്ള ടാഗ് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്ത് അതിൻ്റെ നടുവിലാണ് ഇത് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എച്ച് എം എൽ ഫയലിൽ തന്നെയാണ് നിങ്ങൾ സ്റ്റൈൽ എഴുതണമെങ്കിൽ ഇങ്ങനത്തെ രണ്ട് ടാഗ് ഓപ്പൺ ചെയ്യണം. എന്നിട്ട് ഏതിലാണോ എഴുതുന്നത്, ഏത് എലമെൻറ്റാണോ എഴുതുന്നത്, അത് ആദ്യം കൊടുക്കാം. ഇങ്ങനത്തെ യൂണിവേഴ്സൽ എലമെൻ്റ് ആയ ബോഡി H1P ഒക്കെ ആണെങ്കിൽ ഡയറക്റ്റായിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് ആ കൊടുത്തിട്ട് നമ്മുടെ ഗേളി ബേഴ്സസ് ഓപ്പൺ ചെയ്യുക, ക്ലോസ് ചെയ്യുക. അതിൻ്റെ നടുവിലാണ് നമ്മൾ CSS പ്രോപ്പർട്ടീസ് എഴുതുന്നത്. CSS പ്രോപ്പർട്ടിയുടെ പേര് എഴുതുക, അത് കഴിഞ്ഞിട്ട് സെമികോളൻ, അത് കഴിഞ്ഞിട്ട് എന്താണോ അതിൻ്റെ വാല്യൂ. എന്നിട്ട് ആദ്യം കോളൻ ആണ്, ഇവിടെയാണ് സെമികോളൻ വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ സ്റ്റൈല്. ഇതിപ്പോൾ ഇവിടെ ഇൻലൈനായിട്ട് കൊടുത്തത് ഞാൻ ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്, രണ്ട് തരത്തിൽ കൊടുത്തിരിക്കുകയാണ്, അത്ര വ്യത്യാസമുള്ളൂ. അപ്പോൾ റീഫ്രഷ് ചെയ്യുമ്പോൾ കാണോ പഴയ പോലെ തന്നെ വന്നു. ഇങ്ങനെയാണ് രണ്ട് തരത്തിൽ CSS കൊടുക്കുക. ഇതല്ല ഇതിന് വേറൊരു തരം കൂടി ഉണ്ട്, അതാണ് മെയിന്. പക്ഷെ ഇങ്ങനെ കൊടുക്കാമെന്നുള്ള അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റാം. ഇതിപ്പോൾ ഞാനിപ്പോൾ കളർ വൈറ്റ് കൊടുത്തു, ബോഡിയുടെ കളർ വൈറ്റ് കൊടുത്തപ്പോൾ ടെക്സ്റ്റ് ഒക്കെ ആണ് വൈറ്റ് ആയിട്ട് വന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലായി എങ്ങനെയാണ് അത് മാറുന്നത്. ഇപ്പോൾ വേറെ ടെക്സ്റ്റിന് ഞാൻ വേറെ കളർ കൊടുക്കാണ് ചോദിച്ചോളൂ. അപ്പോൾ വേറെ ടെക്സ്റ്റ് ഈ H1 എന്നുള്ള ടാഗിന് മാത്രമേ ഞാൻ വേറെ സ്റ്റൈൽ കൊടുക്കുന്നത്. അതിന് ഏറ്റവും ക്ലോസ്ലി റിലേറ്റഡ് ആയിട്ടുള്ള CSS സ്റ്റൈലാണ് ഏറ്റവും എടുക്കുക. അപ്പോൾ ബോഡിക്ക് ഒരു കളർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ ഓൾറെഡി ഇതിന് വൈറ്റ് ആണ്, അത് നമ്മൾ ഓവർ റൈറ്റ് ചെയ്യണം. ഓവർ റൈറ്റ് ചെയ്തിട്ട് വേറെ കളർ കൊടുക്കുകയാണ്. ഇപ്പോൾ ഏത് കളറാണ് കൊടുക്കുക, വൈറ്റ് മതി, ബ്ലാക്ക് തന്നെ കൊടുക്കുക. ഇതിന് ബ്ലാക്ക് കൊടുത്തു. ഇൻലൈൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലേ, സ്റ്റൈൽ ഈക്വൽ ടു കളർ ഏതാണ് പ്രോപ്പർട്ടി, അതിൻ്റെ കോളൺ, അതിൻ്റെ വാല്യൂ, അതിൻ്റെ സെമി കോളൺ, ഇതാണ് അതിൻ്റെ ഓർഡർ കേട്ടോ. ഓർഡർ മാറ്റരുത്. റീഫ്രഷ് ചെയ്യുമ്പോൾ ഇത് മാത്രം ബ്ലാക്ക് ആയിട്ട് വന്നു. പിന്നെ എന്തെങ്കിലും കളർ വേണമെങ്കിൽ കൊടുക്കുക. ഓവർ റൈഡ് ചെയ്യുക. ഏറ്റവും ക്ലോസ്ലി റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് CSS ആയിട്ട് വരിക. ഇനി ഇതുവരെയാണ് നമ്മളിപ്പോൾ പറഞ്ഞു തീർത്തേക്കുന്നത്. ഇതാണ് CSSന്റെ ബേസിക്സ്, ഏറ്റവും ബേസിക്സ് ആണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ്, ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നത് മനസ്സിലായില്ലേ. എന്താണ് ഇപ്പോൾ ഞാൻ ആരെങ്കിലും പോയിട്ട് HTML ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഒരിക്കലും പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് നിങ്ങൾ ചാടി കയറി പറയരുത്. നിങ്ങൾക്ക് അറിയണത് HTML പഠിക്കാൻ അത്ര എളുപ്പമാണെന്ന് പറയും, പക്ഷേ എളുപ്പം എന്നല്ല, ഒരു ഒരു അത് സ്കില്ലാണ്. ഈ സ്ട്രക്ചർ ഏറ്റവും നല്ല സ്ട്രക്ചർ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കഴിവ്, അതൊരു കഴിവ് തന്നെയാണ്. അപ്പോൾ ഇതുവരെ മനസ്സിലായിരിക്കണം. CSSന്റെ ബേസിക്സ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ നോക്കാൻ പോണത് ഒരു വെബ് പേജ് എങ്ങനെ ഉണ്ടാക്കിയിരിക്കണേ, അത് ഒരു ഒരു ചെറിയൊരു വെബ്സൈറ്റ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കുകയാണ് എങ്ങനെ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ഇതുവരെ മനസ്സിലായിരിക്കണം. അപ്പോൾ നമുക്ക് അടുത്തിരിക്കുകയാണ്.